മുണ്ടക്കയം 31 മൈൽ മയിലത്തടിക്കൽ വാർഡിൽ താമസിക്കുന്ന പാർശ്വവൽക്കരിക്കപ്പെട്ടവരും വിവിധ രോഗങ്ങളാൽ അവശത അനുഭവിക്കുന്നവരുമായ മനുഷ്യജീവനുകളെ ചേർത്ത് പിടിച്ച് അടിയന്തര ഘട്ടങ്ങളിൽ അവർക്ക് വേണ്ട മാനസിക പിന്തുണയും മരുന്നും സാമ്പത്തിക സഹായം ഉൾപ്പെടെയുള്ള സേവനങ്ങളും എത്തിച്ചു കൊടുക്കുകയും മറ്റ് ധാർമ്മിക ക്ഷേമ പ്രവർത്തനങ്ങൾ ഏർപ്പെടുകയും ചെയ്യാമെന്ന ലക്ഷ്യത്തോടെ രൂപം കൊടുത്തിരിക്കുന്ന കെയർ മയിലത്തടി ചാരിറ്റബിൾ പ്രൊജക്ടിന്റെ ഉദ്ഘാടനം നടന്നു. 31 മൈൽ മയിലത്തടിക്കൽ CMS LP സ്കൂൾ ഹാളിൽ ചേർന്ന സമ്മേളനത്തിന് വാർഡ് മെമ്പർ റോയി കപിലുമാക്കൽ അധ്യക്ഷത വഹിച്ചു. കോട്ടയം ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ജോഷി ഫിലിപ്പ് സമ്മേളനം ഉദ്ഘാടനം ചെയ്തു. സന്തോഷത്തോടു കൂടിയാണ് ഈ വാർഡിന്റെ ഗ്രാമപഞ്ചായത്ത് മെമ്പർ ശ്രീ റോയി കപിലുമാക്കൽ ഇവിടെ ആരംഭിക്കുന്ന കെയർ മയിലത്തടി ഈ ചടങ്ങിന്റെ ഉദ്ഘാടന സമ്മേളനത്തിൽ പങ്കെടുക്കുവാൻ ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ളത്. തീർച്ചയായിട്ടും സമീപകാല കേരളത്തെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ സംസ്ഥാനത്ത് ഉണ്ടായിട്ടുള്ള ഏറ്റവും ഗുണപരമായ ഒരു മാറ്റം എന്ന് പറയുന്നത് ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ ഓരോരുത്തരുടെയും ഉത്തരവാദിത്വമാണ് എന്നുള്ള ഒരു തിരിച്ചറിവ് മലയാളികൾക്ക് ഉണ്ടായിട്ടുണ്ട് എന്നുള്ളത് തന്നെ. കാരണം ഒരു കാലഘട്ടം വരെ ഇത് സാമുദായിക സന്നദ്ധ പ്രവർത്തകരുടെയോ സന്യാസിനികളുടെയോ ഒക്കെ ഉത്തരവാദിത്വമാണ് ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ എന്നുള്ള ഒരു മനോഭാവമായിരുന്നു മലയാളികൾക്കുണ്ടായിരുന്നത്. എന്നാൽ ഇന്ന് വലിയ മാറ്റമാണ് മേഖലയിൽ നമുക്ക് കാണുവാൻ കഴിയുന്നത്. തങ്ങളുടെ സഹജീവികളെ സഹായിക്കുന്നതിന് വേണ്ടി ഒരു ആത്മാർത്ഥത നിറഞ്ഞ ഒരു മനോഭാവം അത് പൊതുസമൂഹത്തില് ഉണ്ടായി കഴിഞ്ഞിട്ടുണ്ട്. എന്നാൽ നമ്മുടെ ജില്ലയിലെ പലയിടത്തുമൊക്കെ ഈ ജീവൻ രക്ഷാ സമിതികള്, പ്രത്യേകിച്ച് നമ്മുടെ ഗ്രാമപഞ്ചായത്ത് മെമ്പർമാരൊക്കെയാണ് ഇതിന് നേതൃത്വം നൽകുന്നത്. മുണ്ടക്കയം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സൂസമ്മ മാത്യു മുഖ്യ പ്രഭാഷണം നടത്തി. കാഞ്ഞിരപ്പള്ളി ബ്ലോക്ക് പഞ്ചായത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ VT അയൂബ് ഖാൻ, മുണ്ടക്കയം ഗ്രാമപഞ്ചായത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായ TJ ജോൺസൺ, ഗീത ടീച്ചർ, മെമ്പർമാരായ സൂസൻ ജോമി ജെയിംസ്, മുണ്ടക്കയം YMCA സെക്രട്ടറി ബോബിന മാത്യു, കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് KS രാജു, സ്നേഹതീരം റെസിഡൻസ് അസോസിയേഷൻ പ്രസിഡന്റ് EK കാസിം, റോയി ബെൻസി ടീച്ചർ തുടങ്ങിയവർ പ്രസംഗിച്ചു. ഫെസ്റ്റ് ന്യൂസ് മുണ്ടക്കയം.